സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഒരു ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൊട്ടറ്റോ ഏതാണ്ട് ഈ ഒരു നീളത്തിലുള്ള സൈസിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അത് കര വരാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ട് വയ്ക്കുക. ഇനി അത് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് ഉപ്പൊക്കെ ഇട്ട് നല്ലോണം വെള്ളത്തിലിട്ടിട്ട് വേവിച്ചെടുക്കുക. ഒരുപാട് വേവാവണ്ട, ജസ്റ്റ് ഒരു 10 മിനിറ്റ് വേവിച്ചാൽ മതി. അതിനുശേഷം അത് നല്ലോണം ചൂടാറിയിട്ട് ഫ്രീസറിൽ വയ്ക്കുക. നല്ലോണം തണുപ്പിക്കണം. ചൂടാറിന് ശേഷം ഫ്രീസറിൽ വെച്ചതിന് ശേഷം അതപ്പം തന്നെ നല്ല തിളച്ച എണ്ണയിൽ ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ഒരു റെഡിഷ് ഒരു ഓറഞ്ച് ഷെയ്ഡാണ് ഇതിൻ്റെ പാകം. പിന്നെ നമ്മൾ പൊട്ടറ്റോസ് ഇട്ട് കഴിഞ്ഞാൽ ഫ്ലെയിം സിമ്മിലിടാം. എന്നിട്ട് അത് അതിലിരുന്നിട്ട് ഏതാണ്ട് ഈ ഒരു കളറാവണം. എന്നിട്ട് നമുക്കത് വാങ്ങാം. അത്രയേ ഉള്ളൂ, അടിപൊളി ഫ്രഞ്ച് ഫ്രൈസ് റെഡിയാണ്.